സന്ദേശ് ജിങ്കനും സെഡ്രിക് ഹെങ്ബർട്ടും ആരോൺ ഹ്യൂക്സും ഒക്കെ ചേർന്ന് കെട്ടിയ പ്രതിരോധ നിരയുടെ കരുത്തിലായിരുന്നു ഐ എസ് എൽ 1-3 സീസണിന്റെ ഫൈനലുകളിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് നടന്നു കയറിയത്. അറ്റാക്കിങ്ങിലേക്ക് വരുന്ന അർദ്ധാവസരങ്ങളെ പോലും ഗോളാക്കി മാറ്റാൻ കഴിവുള്ള ഒരു സ്ട്രൈക്കറുടെ അഭാവം നന്നായി ബാധിച്ചിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിനെ. അതിനൊരു മാറ്റം വന്നത് കഴിഞ്ഞ സീസണിലായിരുന്നു. ഒരൊറ്റ സീസൺ കൊണ്ട് ബർത്തലോമിയോ ഒഗ്ബച്ചെ എന്ന നൈജീരിയക്കാരൻ ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും മികച്ച ഗോൾ വേട്ടക്കാരനായി മാറി. പക്ഷേ ഈ സീസണിൽ ഒഗ്ബച്ചയില്ല. ആ ഒഗ്ബച്ചയ്ക്ക് ഒരു പകരക്കാരനെ കൊണ്ടുവരുമ്പോൾ ഒരു സാധാരണ കളിക്കാരനെയൊന്നും കൊണ്ടുവന്നാൽ മതിയാകില്ലെന്ന് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് നന്നായി അറിയാം, അല്ലെങ്കിൽ അറിഞ്ഞിരിക്കണം. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബ്ലാസ്റ്റേഴ്സ് വലിയ സൂചന തന്നെ നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗുകളിലടക്കം മിന്നൽ പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ള ഗാരി ഹൂപ്പർ എന്ന ഇംഗ്ലീഷുകാരനെ ടീമിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് എന്ന വാർത്തകൾ പുറത്തുവരുന്നു. ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും പല ഓൺലൈൻ മാധ്യമങ്ങളും വാർത്ത പുറത്തുവിടുന്നുണ്ട്. ഇന്ന് ഹാരി കെയ്നെ പോലുള്ള ലോകോത്തര താരങ്ങൾ കളിക്കുന്ന ടോട്ടനത്തിന്റെ യൂത്ത് ടീമിലൂടെയാണ് ഹൂപ്പർ തന്റെ കരിയർ ആരംഭിക്കുന്നത്. കളിച്ച ടീമുകളിലെല്ലാം പെനാൾട്ടി ബോക്സ് സ്ട്രൈക്കർ എന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹം തന്റെ സ്പീഡ് കൊണ്ടും അഗ്രസീവ്നെസ് കൊണ്ടും ഫിനിഷിംഗ് മികവ് കൊണ്ടും അതുപോലെ തന്നെ ചടുല നീക്കങ്ങളുമായി പെനാൾട്ടി ബോക്സിലേക്ക് കുതിച്ചു കയറാനുള്ള കഴിവ് കൊണ്ടും ഒരു പെർഫെക്റ്റ് സ്ട്രൈക്കർ തന്നെയാണ് എന്നത് സംശയമില്ലാത്ത ഒരു കാര്യമാണ്. ഏകദേശം 10 കോടിയോളം മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു താരമാണ് ഗാരി ഹൂപ്പർ. അങ്ങനെ ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കുന്നുണ്ടെങ്കിൽ അത് ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കും. കാലം ഇന്നോളമായി ആ മഞ്ഞക്കുപ്പായത്തെ സ്നേഹിക്കുന്ന ഓരോ ഫുട്ബോൾ ആരാധകൻ്റെയും ഹൃദയത്തിലുള്ള ആ സ്വപ്നത്തിന് വേണ്ടി.